ഹാപ്പി ന്യൂ ഇയർ യൂട്യൂബ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ നമ്മളെ ആദ്യത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കക്കയം വാലിയിലേക്കായിരുന്നു. കക്കയം വാലിയും തോണിക്കടവ് അതുപോലെ തന്നെ കരിയാത്തുംപാറ ഈ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കക്കയത്തിൻ്റെ മലമുകളിലെ കാഴ്ചകളാണ്. അതായത് കക്കയം ഡാം, അതുപോലെ തന്നെ ഉരക്കുഴി വെള്ളച്ചാട്ടം. മലയുടെ മുകളിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ചെറുതായിട്ട് അഡ്വഞ്ചർ ആയിട്ടുള്ളതായിരിക്കും. കാരണം ഒരു ചുരം പോലുള്ള വഴിയാണ്. അതുപോലെ തന്നെ ചുരം എന്ന് പറയുന്നത് വലിയ ചുരം ഒന്നുമല്ല, ഒരു ഇടുങ്ങിയ വഴികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വഴികളിലൂടെയാണ് നമുക്കിന്ന് സഞ്ചരിക്കാം. ഏതായാലും അങ്ങോട്ട് വിട്ടാലോ. കക്കയത്തിൻ്റെ താഴ്വരകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തോണിക്കടവും കരിയാത്തുംപാറയൊക്കെ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ. ഇവിടെ നിന്ന് കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ളൂ ആ കാണുന്ന ഒരു മലയുടെ മുകളിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അവിടെയാണ് കക്കയം ഡാമും അതുപോലെ തന്നെ ഉരക്കുഴി വെള്ളച്ചാട്ടമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ ഏതാണ്ട് 17 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് വേണം ആ കാണുന്ന മലയുടെ മുകളിൽ എത്താനായിട്ട്. ഞങ്ങൾ വളരെ നേരത്തെ ഇറങ്ങിയതായതുകൊണ്ട് ചെറുതായിട്ട് വിശപ്പൊക്കെ ഉണ്ട്. അങ്ങനെ വഴിയിൽ നിന്നൊക്കെ ഓരോന്ന് പലഹാരങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്. കക്കയത്തേക്കുള്ള വഴിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു സെമി അഡ്വഞ്ചർ ആയിട്ടുള്ള റൂട്ടാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. കാരണം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ തന്നെ കുറച്ച് അല്പം പ്രയാസപ്പെട്ട് വേണം ആ സൈഡൊക്കെ കൊടുക്കാൻ. കാരണം ഒരു സൈഡിൽ നല്ല താഴ്ചയാണ്, അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മുകളിലേക്കുള്ള യാത്ര തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഏതാണ്ട് ചുരം പോലെയുള്ള വഴികളും മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന തോണിക്കടവിൻ്റെയും കരിയാത്തുംപാറയുടെയും എല്ലാം ദൂരക്കാഴ്ചകളും കാടിൻ്റെ തണുപ്പും ചിലപ്പോഴൊക്കെ കാടിറങ്ങി വരുന്ന കോടമഞ്ഞും ചെറിയ നീരുറവുകളും എല്ലാം ഈ വഴി മുകളിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ളതാക്കാറുണ്ട്. വഴിയിലെ ഇത്തരം കാഴ്ചകൾക്കപ്പുറം വലിയ അപകടങ്ങളും പതിയിരിപ്പുണ്ട്. കാരണം കഴിഞ്ഞ പ്രളയത്തിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളും റോഡ് തകർന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം ഈ വഴി യാത്ര ചെയ്യാനായിട്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ ചിലപ്പം ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാറൊക്കെ എടുത്താണ് വരുന്നതെങ്കിൽ വളരെ പരിചയസമ്പന്നരാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു സാഹസത്തിന് മുതിരുക. കാരണം അത് നിങ്ങളെ മാത്രമല്ല അവിടെ വരുന്ന മറ്റ് യാത്രക്കാരെ കൂടി ബാധിക്കുന്നൊരു പ്രശ്നമായിരുന്നു. മുകളിലേക്കുള്ള യാത്രയിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പെൻ സ്റ്റോക്ക് പൈപ്പൊക്കെ കാണാൻ പറ്റും. ഈ ഒരു പൈപ്പിലൂടെയാണ് വെള്ളം ആ ഫോഴ്സിൽ കടത്തി വിട്ടിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഈ വഴികളൊക്കെ പിന്നിട്ട് നമ്മൾ കുറേ കൂടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു പോയിന്റ് കാണാം. അവിടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോയിൻ്റാണ്. അവിടെ നിന്ന് നമ്മളൊരു പാസ്സൊക്കെ എടുക്കണം. കൂടാതെ അവിടെ ധാരാളം നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ചതിന് ശേഷം നമ്മൾ മുകളിലോട്ട് കയറുക. കാരണം വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ബോർഡിലുള്ളത്. അതൊക്കെ വായിച്ചതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഗേറ്റ് കാണാൻ കഴിയും. അതാണ് ശരിക്കും ഡാമിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ ഒരു പാസും കൂടി എടുക്കണം. അതിനുശേഷം മാത്രമേ ഉള്ളൂ ഈ ഒരു ഡാമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ. അങ്ങനെ പാസ്സൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി വണ്ടിയൊക്കെ ഞങ്ങൾ ഉള്ളിൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ടുവച്ച് പാർക്ക് ചെയ്തു. നമ്മളിനി ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പോവുകയാണ്. ഇവിടെ വന്ന് നമ്മൾ ചുറ്റിലൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്നതൊക്കെ. ചുറ്റിലും മലനിരകളും കാടും പുഴയൊക്കെ ഗംഭീരമായിട്ടുള്ള ഒരു ദൃശ്യ ഭംഗി തന്നെയാണ് ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. കുട്ടികൾക്കായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു പാർക്ക് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഹോട്ടലുകൾ, അതുപോലെ തന്നെ നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഗ്രൗണ്ടുകൾ, അങ്ങനെ ധാരാളം പരിപാടികൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കക്കയം ടൂറിസം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്ന ഒരു ഫോട്ടോ ആണ് ഇത്. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇത് ഞാനെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്നുള്ള ഒരു ഫോട്ടോ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുമ്പോൾ ആഗ്രഹിക്കാറുണ്ട് ഇങ്ങനൊരു ഫോട്ടോ എടുക്കണമെന്ന്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. കിടിലെന്ന് പറഞ്ഞാൽ കിക്കിടലെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലത്തെ ഒരു ഭംഗിയാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഈ പുഴയിലേക്ക് നീണ്ടു കിടക്കുന്ന ഈ ഒരു ജെട്ടിയും അതുപോലെ തന്നെ പുഴയും തുരുത്തും മലകളും ആകാശവും കാടും ഒക്കെ കൂടി ഒരു അതിമനോഹരമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കക്കയത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴയിലൂടെയുള്ള ഒരു ബോട്ടിംഗ് ആണ്. സ്പീഡ് ബോട്ടിൽ 5 പേരടങ്ങുന്ന ഒരു സംഘത്തിന് 900 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആ ഒരു സ്പീഡ് ബോട്ട് കയറിയിട്ട് ഈ ഒരു പുഴ മുഴുവൻ ഏതാണ്ട് 15 മിനിറ്റോളം നമ്മളെ
ഇവരിങ്ങനെ കൊണ്ടു നടന്ന് കാണിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാമിൻ്റെ ചുറ്റിലുള്ള മൃഗങ്ങളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ മറ്റു ജീവികളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ബോട്ടിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുഴയിലൂടെ ചീറിപ്പാഞ്ഞാണ് ഇത് പോകുന്നത്. അത്രയ്ക്ക് സ്പീഡിലാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇതിൽ കയറാൻ പേടിയായിരിക്കും, മറ്റു ചിലർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇത്രയായിട്ടുള്ള ക്രേസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നിങ്ങൾക്ക് ആ ഒരു ബോട്ട് പോകുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ സ്പീഡിലാണ് പോകുന്നത്. നല്ല രസമായിരിക്കും ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ട്രിപ്പൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. നമ്മളെ കയ്യിൽ ആക്ഷൻ ക്യാമറ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ബോട്ടിങ്ങിൻ്റെ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സാധാ ക്യാമറ ആയതുകൊണ്ട് തന്നെ അതിൽ വെള്ളം തെറിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആ ഒരു വിഷ്വൽസ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മളുള്ളത് ഡാമിൻ്റെ എൻട്രൻസിൽ തന്നെയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ഉള്ളോട്ട് പോയി കഴിഞ്ഞാലുള്ള നമുക്ക് ഡാമിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയും. പോകുന്ന വഴിയിൽ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ദൂരത്തു നിന്നുള്ള കാഴ്ചകൾ ഡാമിൻ്റെ കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു സ്ഥലത്തേക്ക് പ്രൈവറ്റ് വണ്ടികൾ അലൗഡ് അല്ല, അതുകൊണ്ട് മിക്കവാറും നടന്ന് തന്നെയാണ് ഈ ആളുകൾ ഇങ്ങോട്ട് എത്തുന്നത്. കൂടാതെ അവിടെ ഹെറിറ്റേജിൻ്റെ വണ്ടി നിങ്ങൾക്ക് കിട്ടും. അതിനൊരു പാസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വണ്ടിയിൽ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോകാൻ കഴിയുന്നതാണ്. ഞങ്ങളെന്തായാലും ഹെറിറ്റേജിൻ്റെ വണ്ടിയൊന്നും എടുത്തിട്ടില്ല, നടന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. ആ ഒരു രസം കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾ നടന്ന് തന്നെ വരണം. അങ്ങനെ നടന്ന് നമ്മൾ കക്കയം ഡാമിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ഒരു ഡാം. നിങ്ങൾക്ക് അവിടെ 2 ഷട്ടറൊക്കെ കാണാൻ കഴിയുന്നുണ്ടാവും. അധികമായിട്ട് വരുന്ന വെള്ളം ഈ ഷട്ടർ വഴിയാണ് പുറത്തേക്ക് കളയുന്നത്. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്നും 2450ഓളം അടി ഉയരത്തിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഡാമിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള വെള്ളം നമ്മൾ നേരത്തെ കണ്ട പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി താഴോട്ട് ഒഴുക്കിയിട്ട് വൈദ്യുതി ഉണ്ടാക്കിയ ശേഷം ആ വെള്ളം കളയുന്നത് നമ്മളെ തോണിക്കടവ് പോലെയുള്ള ആ ഒരു ഭാഗത്തൂടെ നേരെ ചെന്നെത്തിച്ചേരുന്നത് പെരുവണ്ണാമൊഴി ഡാമിലേക്കാണ്. ശരിക്കും കക്കയം ഡാമിൻ്റെ ഷട്ടറാണ് പെരുവണ്ണാമൊഴി ഡാം എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറ്റ്യാടി ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളെ എൻ്റെ നാട്ടിലൂടെ കനാൽ വഴി വെള്ളം ആ ഒരു വെള്ളം ഈ ഭാഗങ്ങളിലേക്കൊക്കെ എത്താറുണ്ട്. നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഡാമിൻ്റെ കുറച്ചുകൂടി അടുത്തൂടെയൊക്കെ ആ ഒരു ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഡാമിൻ്റെ മറ്റൊരു ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു ബോട്ടിങ് ചെയ്താൽ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ കഴിയും. ഈ ഒരു യാത്രയിൽ പല ഭാഗങ്ങളിലും നമുക്ക് നിരോധിത മേഖലകളാണ്. ആ വഴികളൊന്നും നമുക്ക് പോകാൻ പാടില്ല. അതൊക്കെ റിസർവോയറിൻ്റെ ഭാഗമായിട്ടുള്ള വഴികളാണ്. അത് നമുക്ക് അലൗഡ് അല്ല എന്നാണ്. ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഈ വഴി തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നത്. വളരെ കല്ലുപാകി മനോഹരമായിട്ടുള്ള വഴികളാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് മുന്നിലുള്ളത്. കല്ലുപാകി ഈ വഴികളിലൂടെയൊക്കെ നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തും. നമ്മൾ ആദ്യം കാണുന്ന ഒരു പാലമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു നിർദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ബോർഡ് കാണാം. ശരിക്കും വളരെ അപകടം പിടിച്ചൊരു മേഖലയാണ് ഈ കാണുന്നതൊക്കെ. വളരെ സൂക്ഷിച്ച് വേണം ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ട്. ഇവിടെ ഗൈഡുകളുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വേണം നിങ്ങൾ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ചെറിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു കമ്പി വേലിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. കാരണം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരച്ചിലില്ല. അതായത് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ തിരഞ്ഞു നോക്കാൻ ആരും വരില്ല. നിങ്ങളെ കൂടെ ഒരാളുണ്ടെങ്കിൽ അയാൾ താഴെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പോവുക എന്നതല്ലാതെ അയാൾ താഴെ വീണിട്ട് അയാളെ കിട്ടിയോ അല്ലെങ്കിൽ അയാൾ അവിടെ ജീവനോടെ ഉണ്ടോ എന്നൊന്നും നോക്കാൻ ആരും വരില്ല എന്നാണ് പറയുന്നത്. അതായത് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഈ കാണുന്ന വെള്ളച്ചാട്ടം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമ്മൾ കാണുന്നത് താഴെ നിന്നാണ്. അതായത് വെള്ളം ഇങ്ങനെ വീഴുന്നത് നമ്മൾ താഴെ നിന്നാണ് കാണുക. പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ മുകളിൽ നിന്നാണ് കാണുന്നത്. താഴെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല. ഒരു പക്ഷേ എന്നല്ല, ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല. ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. ഏതാണ്ട് 600 അടി താഴത്തേക്ക് പാറക്കെട്ടുകൾക്കിടയിലൂടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം വീഴുന്നത്. അതുകൊണ്ട് തന്നെയാണ് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ കാണാൻ കഴിയൂ എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു വെള്ളച്ചാട്ടം അതിന് ഉരൽക്കുഴി വെള്ളച്ചാട്ടം എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം വീണിട്ട് ഉരൽ പോലെയാണ് ഈ ഒരു പാറയൊക്കെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് ഉരക്കുഴി വെള്ളച്ചാട്ടം എന്ന് പേര് വരാൻ കാരണം.
ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തെത്താനായിട്ട് കരിയാത്തൻ പാറയിലെ പുഴയിലൂടെ മാത്രമേ ഉള്ളൂ വഴിയുള്ളൂ. ഏതാണ്ട് 3.5 കിലോമീറ്ററോളം സാഹസികമായിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വഴിയിലെത്താൻ കഴിയുള്ളൂ. അതും എത്തിച്ചേർന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുമെന്നാണ് ഇവിടെ നിന്നുള്ള ആളുകളൊക്കെ പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഒരു വലതുവശത്ത് കാണുന്ന ഒരു പാറ കാണുന്നുണ്ടാവും. ആ ഒരു പാറ ശരിക്കും ഒരു ഫേസിൻ്റെ ആകൃതിയിലാണുള്ളത്. എനിക്ക് മാത്രം തോന്നുന്നതാണോ എന്നറിയില്ല, അതൊരു ഫേസിൻ്റെ ആകൃതിയിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉരക്കുഴി വെള്ളച്ചാട്ടം പ്രസിദ്ധമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് ക്യാമ്പിൽ നിന്നും പോലീസുകാർ ഉരുട്ടിക്കൊന്ന രാജനെ ഈ ഒരു പാറക്കെട്ടുകളിൽ വെച്ചിട്ടാണ് പഞ്ചസാരയൊക്കെ ഇട്ട് കത്തിച്ച ശേഷം അതിൻ്റെ ചാരമൊക്കെ എടുത്ത് കളഞ്ഞത് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് ധാരാളം ആളുകൾ ഈ ഒരു സ്ഥലം കാണാനൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് അവർക്കും കൂടെ കാണാനായിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഇറങ്ങി കൊടുക്കുകയാണ്. നമുക്കിനി ഇവിടുത്തെ ഒരു ചെറിയ ഒരു അരുവി കൂട്ടുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ നടന്നു വരുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഒരു അരുവി കൂടെ ഉണ്ട്. അരുവിയിലെ വെള്ളത്തിന് എപ്പോഴും തണുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിന് മുഖം കഴുകാനും കുടിക്കാനെടുക്കാനും ഒക്കെ നല്ല ശുദ്ധമായ വെള്ളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പലരും അവിടെ നിന്ന് മുഖം കഴുകുകയും അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മഴക്കാലങ്ങളിൽ ഈ കാണുന്ന അരുവികളുടെയൊക്കെ സ്വഭാവം ആകെ അങ്ങ് മാറും. കുറച്ചുകൂടി ഫോഴ്സിലായിരിക്കും ഇങ്ങോട്ടൊക്കെ വെള്ളം വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമായി മാറും ഈ കാണുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ നിയന്ത്രിച്ചിട്ട് മാത്രമായിരിക്കും ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടാവുള്ളൂ. വളരെ ശ്രദ്ധയോടെ വേണം ആ ടൈമിലൊക്കെ നമ്മൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങാനായിട്ട്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഡാമിൽ നിന്നൊക്കെ വെള്ളം തുറന്നു വരുമ്പോൾ, ഷട്ടർ തുറക്കുമ്പോൾ വരുന്ന വെള്ളം ഇരച്ചു വരുന്ന വഴികളാണ്. കഴിഞ്ഞ പ്രളയത്തിലും അതിന് മുന്നേയുള്ള പ്രളയത്തിലൊക്കെ ശക്തമായി വെള്ളം ഇരച്ചു വന്നപ്പോൾ ഈ കാണുന്ന ആ പാലം തകർന്നു പോയി എന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു തൂക്കുപാലമായിരുന്നു ഈ കാണുന്നത്. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഏതാണ്ട് 5 വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഞാനെടുത്തൊരു ഫോട്ടോ ആണ്. ഞാനെടുത്തല്ല, എൻ്റെ ഫ്രണ്ട് എടുത്തൊരു ഫോട്ടോ ആണ്. അവന് ഇന്നും എൻ്റെ കൂടെ ഈ ഒരു യാത്രയിൽ വന്നിട്ടുണ്ട്. അന്നത്തെ എൻ്റെ ഒരു കോലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടുള്ളവരെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രണ്ടിലുള്ളത് എൻ്റെ ബ്രദറാണ്. തൊട്ട് പുറകിലുള്ളത് അന്ന് എൻ്റെ കൂടെ വന്നിട്ടുള്ള എൻ്റെ ഫ്രണ്ടാണ്, അരുൺദാസ് എന്നാണ് പേര്. അതിൻ്റെ പുറകിലുള്ളത് എൻ്റെ മറ്റൊരു ബ്രദറാണ്. ഞങ്ങളിന്ന് ഈ ഒരു യാത്ര പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ നമ്മൾ കക്കയത്തിൻ്റെ മലമുകളിലെ ദൃശ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരത്തെ ഇറക്കിയവരെ വിളിക്കാനായിട്ട് വന്നിരിക്കുന്ന ജീപ്പാണ് ഈ കാണുന്നത്. നമ്മളിവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. കക്കയത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.